കാണിച്ച ബീഗിൾ പപ്പീസിന്റെ ഫാദറാണ് കേട്ടോ ഇത്. നല്ല ക്യൂട്ടായിട്ട് നല്ല ബൾക്കി ആയിട്ടുള്ള ഫാദറാണ്. അപ്പൊ ഇവൻ നോർത്ത് ഇന്ത്യന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവന്റെ ഒരു ഭീകരനാണ്. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ ദിവസം പപ്പീസിനെ കാണിച്ചപ്പോ അവരുടെ ഫാദറിനെ ഒന്നും കാണിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. പിന്നെ ഞാൻ ഇന്നാണ് ഇവന്റെ അടുത്തേക്ക് വരണേ കേട്ടാ. അപ്പൊ ഇത് നല്ല ആണെങ്കിൽ നല്ല പെറ്റായിട്ട് വളർത്താൻ പറ്റുള്ള നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ബ്രീഡാണ് ബീഗിൾ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുള്ള പപ്പീസിന്റെ ഫാദർ. അപ്പൊ ഇവനെ കാണിക്കാൻ വേണ്ടിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ താഴെ.